ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കിച്ചണിലേക്ക് വേണ്ട ഒരു ഈസി ടിപ്സ് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിത് ഉടനെ തന്നെ പച്ചമുളക് മേടിച്ച് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അത് ഡ്രൈ ആക്കി ഇങ്ങനെ എടുത്ത് അതിൻ്റെ നമ്മൾ ഞെട്ട് ഇതുപോലെ തന്നെ കളഞ്ഞ് നേരെ അങ്ങ് ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് വെക്കും. പക്ഷേ ഇത് അധികം നാൾ ഒരു 1 വീക്ക് പോട്ടെ, ഒരു 1.5 വീക്ക് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാലും ഇത് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ നമുക്ക് അതിനുള്ള ഈസി ഹാക്സ് എന്ന് പറയാൻ നമ്മളൊരു ടിഷ്യൂ എടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ ഏത് പാത്രമാണോ ആ പാത്രത്തിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് നമ്മൾ ഈ ടിഷ്യൂ പ്ലേസ് ചെയ്യുക. ദെൻ നമ്മളിതുപോലെ തന്നെ കഴുകി വാരി വെച്ച പച്ചമുളക് ഇതുപോലെ അതിൻ്റെ ഞെട്ട് കളഞ്ഞ് നേരെ നമ്മൾ ഏത് ജാറിലാണോ സൂക്ഷിക്കുന്ന ആ ജാറിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു 1 മന്ത് എങ്കിലും 1 മന്ത് അല്ല അതിൽ കൂടുതൽ തന്നെ ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ പച്ചമുളക്